ചിട്ടി വിളിച്ചെടുത്തയാളുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട യൂത്ത് കോൺഗ്രസ് രംഗത്ത്. പാവപ്പെട്ടവരുടെ പേരിലുള്ള നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ KSFE ബ്രാഞ്ച് മാനേജറെ ഗരാവോ ചെയ്തു. കാടാമ്പുഴയിലെ പുഷ്പ ബാസു, കുമ്പളക്കോട്ടിലെ അംബിക ഭാസ്കരൻ, മണികണ്ഠൻ എന്നിവർക്കെതിരെയാണ് KSFE നടപടിക്കായി ഒരുങ്ങുന്നത്. ചിട്ടി വിളിച്ചെടുത്ത MK ഗിരീഷ് കുമാറിന്റെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നും ജാമ്യം നിൽക്കാത്ത മൂന്നാളുടെ പേരിലുള്ള നടപടികൾ നിർത്തിവെക്കണമെന്നതുമാണ് സമരക്കാരുടെ ആവശ്യം. അറിയാതെ ഭർത്താവിൻ്റെ ഒപ്പം ഒന്നുമില്ലാണ്ട് അവർ ചിട്ടി വിളിച്ചു. ഒത്തിരി വർഷമായി. ഇപ്പോൾ ഒത്തിരി 28 ലക്ഷത്തിച്ചെല്ലാം രൂപയാണ് ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഗിരീഷ് കുമാർ എന്ന് പറയുന്ന ആളാണത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവന് നോട്ടീസ് പോകാതെ, ജപ്തി നോട്ടീസ് എൻ്റെ പേരിലാണ് വരുന്നത്. അത് താങ്ങാനോ അടയ്ക്കാനോ എന്നുള്ള കഴിവ് ഞങ്ങൾക്കില്ല. ഒരു ഗതിയില്ലാതെ അലഞ്ഞു നടക്കുന്ന ഒരു ജീവിതം. അപ്പോൾ എവിടെയും കിടപ്പാടില്ല. രണ്ട് മക്കളുണ്ട്, രണ്ടും അസുഖക്കാരും, ഞാനും അസുഖം. അങ്ങനത്തെ ഒരു ഗതിയിൽ അവനും ഒന്നു ഒരു ഗതി ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ നേരിടുന്നതെല്ലാം വരുന്നത്. അത് പറ്റില്ല. അതിൽ നിന്ന് അത് എല്ലാം ഇല്ലാതാക്കിയിട്ട് അവന് ഒന്നുകിലും ഞങ്ങൾക്കിത് തരണം, ഇല്ലെങ്കിൽ അതിന് വേണ്ട നടപടി സ്വീകരിക്കും ഞങ്ങൾ. അതിനെന്ത് വേണമെന്ന് വെച്ചാൽ അതെല്ലാം ഇനി ചെയ്യാനാ തയ്യാറ്. ആ സാധനം ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം. കളക്ഷൻ അജിൻ്റെ അത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് പെർമനൻ്റ് ആക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ 3 ലക്ഷത്തി 60 ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. 1.50 ചെക്കായിട്ടും 1.50 ക്യാഷ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് ജോലി ഇല്ല. പിന്നെ അതിന് പുറമെ അവൻ 5 ലക്ഷം രൂപ കൂടെ ചിട്ടി കൊടുത്തിട്ട് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ് ജാമ്യം ഞാൻ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഞങ്ങളത് അറിയ പോലും ഇല്ല. 1 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും പേപ്പർ വരുമ്പോഴാണ് ഞാൻ 7 ലക്ഷം രൂപ അടയ്ക്കണം എന്നൊരു പേപ്പർ വന്നു. ആ പേപ്പർ വരുമ്പോൾ ഞാൻ ആ പേപ്പർ കൊടുത്ത് KSFE നമ്പർ എത്താൻ പോലും അന്വേഷിക്കുമ്പോഴാണ് ഇങ്ങാണ്ട് ചിട്ടിക്ക് നിങ്ങളാണ് ജാമ്യം ഒപ്പിട്ടിരിക്കുന്നത് പറഞ്ഞത്. പക്ഷേ ഞങ്ങളങ്ങനെ ഒപ്പിട്ടിട്ടില്ല. പക്ഷെ എല്ലാ ഇതിൻ്റെ കള്ളൊപ്പാണ് അത് ഇട്ടിരിക്കുന്നത്. എല്ലാ പേപ്പറിലും അവനും കള്ളൊപ്പിട്ടിരിക്കുന്നത്. പിന്നെ അതുമല്ലാതെ ഒരുപാട് പാവങ്ങളെ പറ്റിച്ചിട്ടാണ് അവൻ ഈ ഇത്രയും കാശുണ്ടാക്കിയിരിക്കുന്നത്. ഇവൻ ഞങ്ങൾ എന്ത് ഭീഷണി മുഴക്കിയിട്ട് ഞങ്ങൾ ഇനി പേടിക്കില്ല. ഇത്രയും കൂടെ ഞങ്ങൾ പേടിച്ചിട്ടാണ് ഇവനെ മാധ്യമത്തിന് മുന്നിൽ ഞങ്ങൾ കൊണ്ടുവരാനിരുന്നത്. പക്ഷെ ഇത് ഞങ്ങൾ പേടിക്കില്ല. നമ്മളെന്തും ചോദിക്കുമ്പോൾ നമ്മളെ ഭീഷണി കൊടുത്ത് അത്ര അടയ്ക്കാൻ ഇത്ര അടയ്ക്കാനുണ്ട് അങ്ങനെയാക്കുന്നൊക്കെ പറഞ്ഞു ഒരുപാട് ഭീഷണി കൊടുത്തു. മുതലുമില്ല, ഞങ്ങൾ രണ്ട് വീട്ടുകാരും കൂടി ആ ഒരു സ്ഥലത്തിലേക്ക് ഗ്രാമം രണ്ടും പരിപാടി നടന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മൂത്ത ജ്യേഷ്ഠൻ്റെ മകൻ നട്ടേൽ കംപ്ലൈൻറ്റ് വീട്ടിൽ കിടക്കുകയാണ്. അവനെയും കൊണ്ടിപ്പോൾ ഞങ്ങൾ എവിടേക്ക് പോകാൻ പറ്റാത്തത്. ഈ രണ്ട് വീട്ടിലും കൂടി ആധാരം അമ്മൻ്റെ പേരിലായതുകൊണ്ട് ആരും വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ അമ്മയ്ക്ക് പ്രായമായി വന്നപ്പോൾ സർക്കാരിന് ലോൺ കിട്ടാൻ വേണ്ടി സർക്കാർ ഇവൻ്റെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് പൈസ കൊടുക്കുമ്പോൾ തിരിച്ച് തരാം. പൈസ കൊടുത്ത് മുതലുമില്ല ഒന്നും. ഞങ്ങളിപ്പോൾ ഈ കിടക്കുന്ന കുട്ടിയെ കൊണ്ട് പരിപാടി നടന്ന കണ്ടീഷനാണ് കാണുന്നത്. ഇതിൻ്റെ പേരിൽ ആരും പറഞ്ഞിട്ടുള്ള ഒരു പരാതി ഒരു കാര്യമാണ്. ഗിരീഷ് കുമാർ എന്നയാൾ മൂന്നുപേരെയും വഞ്ചിച്ചെന്നും കള്ളവുപ്പിട്ടാണ് ചിട്ടിത്തുക കൈപ്പറ്റിയതെന്നുമാണ് യൂത്ത് കോൺഗ്രസുകാരുടെ ആരോപണം. അവരുടെ ഡോക്യുമെന്റ് വെച്ച് ബാങ്കിൽ വെച്ച് KSFE വെച്ച് അവർക്ക് പണം ഒന്നും കിട്ടിയില്ല. അവരെടുക്കുന്ന പൈസ നാം മാത്രമായ പൈസ അവർക്ക് കിട്ടിയിട്ട് ബാക്കിയെല്ലാം തന്നെ ഗിരീഷ് കുമാർ എന്ന പാർട്ടിയാണ് അവരുടെ പണം ലോണൊക്കെ എടുത്തിട്ടുള്ളത്. അത് ശരിയായ രീതിയല്ല. എടുത്തോട്ടെ കൊടുത്തോട്ടെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അടച്ചു കൊടുത്തിട്ടില്ല. ഇപ്പോൾ അംബിക എന്നുള്ള സഹോദരി വീട്ടിനുള്ളിൽ കുട്ടിയും മക്കളുമായിട്ട് വെയിലത്ത് കിടക്കുന്നു. അതേപോലെ ആ സഹോദരി നമ്മുടെ പുഷ്പ സഹോദരി അവരുടെ എല്ലാം നഷ്ടപ്പെട്ടിട്ട് കാടാമ്പുഴത്തിൽ അമ്പലത്തിൽ ആധാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് ആത്മാർത്ഥം എടുത്തിട്ടെങ്കിൽ അത് തിരിച്ചു കിട്ടി പിടുത്തം വിടുക. അല്ലാത്ത പരിപാടി ഇനി ചെയ്യില്ല. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എൻ സോമൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് വിനോദ്, യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് CC സുനിൽ എന്നിവർ നേതൃത്വം നൽകി. ഗിരീഷ് കുമാറിന്റെ 3 കേസുകളും റവന്യൂ റിക്കവറി നടപടികളുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടറുടെ ഓഫീസാണ് ഉള്ളത്. അതിന്റെ നടപടികൾ പാലക്കാട് സ്പെഷ്യൽ ഡെപ്യൂട്ടി തഹസീൽദാർ KSFE പാലക്കാട് ഓഫീസിലാണ് ഇതിന്റെ ഫയലുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ പോയതിനു ശേഷം അവിടെ പോയാൽ അതിന് വിശദ ആംശങ്ങൾ അറിയുന്നതായിരിക്കും. ഞാനതൊന്ന് അന്വേഷിച്ചിട്ട് എന്തായാലും ഉടൻ തന്നെ അത് അറിയാം. കാരണം പെട്ടെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് മറുപടി പറയാൻ എനിക്ക് പറ്റുകയില്ല. UTV ന്യൂസ് പാലക്കാട്.